സുകുമാരന്റെ സംവിധാനത്തിൽ അല്ലു അർജുൻ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പുഷ്പ. സിനിമയുടെ തിയേറ്റർ റിലീസ് ഈ വരുന്ന December 17 സിനിമയുടെ കേരള തിയേറ്റർ റിലീസ് അവകാശങ്ങളൊക്കെ E4 Entertainment ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ എല്ലാ ഭാഷകളുടെയും സാറ്റലൈറ്റ് അവകാശങ്ങൾ സ്റ്റാർ നെറ്റ്വർക്ക് സ്വന്തമാക്കിയ വിവരം കഴിഞ്ഞ വീഡിയോസിലായിട്ട് നമ്മൾ നിങ്ങളെ അറിയിച്ചിരുന്നു. സിനിമയുടെ ഭാഗത്തു നിന്ന് ഇതോടകം റിലീസ് ചെയ്തിട്ടുള്ള 3 ഗാനങ്ങൾ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കാത്തിരിക്കാം അല്ലു അർജുൻ നായകനായി എത്തുന്ന പുഷ്പ എന്ന സിനിമയുടെ റിലീസിനായിട്ട്. അഥർവ നായകനായി എത്തിയിട്ടുള്ള ത്രില്ലർ തമിഴ് ചിത്രമാണ് 100. ചിത്രത്തിന്റെ മലയാളം മൊഴിമാറ്റ അവകാശങ്ങളൊക്കെ ഇപ്പോൾ മഴവിൽ മനോരമ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ വരുന്ന November 4 ദീപാവലി സ്പെഷ്യലായിട്ട് ഉച്ചയ്ക്ക് 1 മഴയിൽ മനോരമയിൽ സിനിമ വേൾഡ് ടെലിവിഷൻ പ്രീമിയർ ചെയ്യും. മലയാളത്തിലാണ് സിനിമ പ്രീമിയർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അതേ ദിവസം അതേ സമയത്തോടുകൂടി തന്നെ ചിത്രം മനോരമ മാക്സ് എന്ന പ്ലാറ്റ്ഫോം വഴിയും റിലീസിനെത്തും. അപ്പൊ ഈ ചിത്രത്തിന്റെ മലയാളം കാണാൻ താല്പര്യമുള്ളവർക്ക് മഴയിൽ മനോരമ വഴിയോ അല്ലെങ്കിൽ മനോരമ മാക്സ് വഴിയോ ഈ വരുന്ന ദീപാവലി നാളിൽ കാണാവുന്നതാണ്. ചാക്കോച്ചന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് ചാക്കോച്ചൻ ജയസൂര്യ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന അടുത്ത സിനിമയുടെ ടൈറ്റിൽ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ചിത്രം ഗോഡ്ഫി ബാബു ആണ് സംവിധാനം ചെയ്യുന്നത്. എന്താണ് സജി എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ, സ്വാഭാവികമായിട്ടും സിനിമയുടെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ സൂര്യ TV തന്നെയായിരിക്കും സ്വന്തമാക്കുക. അഖിൽ മാരാറിന്റെ സംവിധാനത്തിൽ ജോജു ജോർജ്, അജു വർഗീസ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഒരു പൊളിറ്റിക്കൽ ബേസ്ഡ് ചിത്രമാണ് ഒരു താത്വിക അവലോകനം. സിനിമ ഈ വരുന്ന December 3 തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തും എന്ന കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ കൺഫേം ആയിരിക്കുകയാണ്. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ ഏഷ്യാനെറ്റ് ആണ് സ്വന്തമാക്കിയതെന്ന് കഴിഞ്ഞ വീഡിയോസിലായിട്ട് നമ്മൾ നിങ്ങളെ അറിയിച്ചിരുന്നു. ആര്യ കേന്ദ്ര കഥാപാത്രമായി എത്തി തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തിയ തമിഴ് ചിത്രമാണ് അരമനൈത്രി. ചിത്രത്തിന് നല്ലൊരു അഭിപ്രായം ഒന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഡിജിറ്റൽ അവകാശങ്ങളൊക്കെ C5 ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വരുന്ന November 12 ചിത്രം തമിഴിൽ C5 ഡിജിറ്റൽ റിലീസ് ചെയ്യുമെന്ന കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സിനിമയുടെ തമിഴ് അവകാശങ്ങളൊക്കെ സ്വന്തമാക്കിയിരിക്കുന്നത് കലൈകർ TV ആണ്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ മലയാളം മൊഴിമാറ്റ അവകാശം C Keralam സ്വന്തമാക്കിയിട്ടുള്ളത്. സായി തേജ് നായകനായി എത്തിയ തെലുങ്ക് ചിത്രമാണ് റിപ്പബ്ലിക്. ചിത്രത്തിന്റെ ഡിജിറ്റൽ അവകാശങ്ങളൊക്കെ C5 ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വരുന്ന November 26 ചിത്രം C5 വഴി റിലീസിനെത്തും എന്ന കാര്യം ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. സിനിമയുടെ എല്ലാ ഭാഷകളുടെയും സാറ്റലൈറ്റ് അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് C Network ആണ്. സാധാരണ C5 വരുന്ന തെലുങ്ക് ചിത്രങ്ങൾ മലയാളം അടക്കമുള്ള മൾട്ടി ഓഡിയോസിലായിട്ടാണ് റിലീസിനെത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചിത്രവും മൾട്ടി ഓഡിയോസിലായിട്ട് റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കട്ടപ്പനയിലെ ഋത്വിക് റോഷൻ, ഒരു യമണ്ടൻ പ്രേമകഥ, അമർ അക്ബർ, അന്തോണി എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ളവരാണ് ബിബിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനും. ഇപ്പോൾ ഇത് അടുത്ത സിനിമയുടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ സിനിമയിൽ അവർ തിരക്കഥ എഴുതി ആദ്യമായി സംവിധാനം ചെയ്യാൻ കൂടി പോവുകയാണ്. സിനിമയുടെ ടൈറ്റിൽ മോഷൻ പോസ്റ്റർ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. സിനിമക്ക് വെടിക്കെട്ട് എന്നാണ് പേര് ഇട്ടിട്ടുള്ളത്. എന്തായാലും സിനിമയുടെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അന്ധാധുൻ എന്ന ഹിന്ദി ചിത്രത്തിന്റെ മലയാളം റിമേക്കാണ് ഭ്രമം. സിനിമയിൽ പൃഥ്വിരാജും ഉണ്ണിമുകുന്ദനുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശം ആരാണ് സ്വന്തമാക്കുക എന്ന് നമ്മോട് കുറേ പേര് ചോദിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ വിറ്റുപോയിരിക്കുകയാണ്. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ മഴവിൽ മനോരമയാണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന വിവരം ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഓണചിത്രങ്ങൾക്ക് ശേഷം മഴയിൽ മനോരമ വേറെ പുതിയ സിനിമകളൊന്നും സ്വന്തമാക്കാത്തത് കൊണ്ട് തന്നെ ഭ്രമം എന്ന ഈ ഒരു ചിത്രം ഈ വരുന്ന December ക്രിസ്മസോടനുബന്ധിച്ച് പ്രീമിയർ ചെയ്യാനാണ് സാധ്യത കൂടുതലുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമ അമൃത TV ആയിട്ട് പിന്നീട് ഷെയർ ചെയ്യുമെന്ന കാര്യം കൂടി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾ അറിയിക്കുന്നത് ഏറെ പേർ കാത്തിരിക്കുന്ന മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായിട്ടുള്ള ബ്രോഡ് ആഡി എന്ന ചിത്രത്തിന്റെ OTT റിലീസ് അപ്ഡേറ്റ് ആണ്. ലൂസിഫർ എന്ന സിനിമയ്ക്ക് ശേഷം പൃഥ്വിരാജ് ഒരുക്കുന്ന ഒരു ഫാമിലി ഫീൽ ഗുഡ് ഡ്രാമ ചിത്രമാണ് ബ്രോഡ് ആഡി. ചിത്രം OTT റിലീസിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത് എന്ന കാര്യം ഈ ഒരു സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ OTT ആണെന്ന കാര്യം ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഏത് പ്ലാറ്റ്ഫോം വഴിയാണ് സിനിമ റിലീസ് ചെയ്യുന്നത് എന്ന കാര്യമാണ് കൺഫേം ആകാനുള്ളത്. ഒന്നുകിൽ ആമസോൺ പ്രൈം വീഡിയോസ് വഴിയോ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ വഴിയോ ആയിരിക്കും എന്ന കാര്യം 100% ഉറപ്പാണ്. 100% ആമസോൺ പ്രൈം വീഡിയോസിന് OTT റിലീസ് കിട്ടേണ്ട ചിത്രമായിരുന്നു ബ്രോഡ് ആഡി. പക്ഷേ ഈയിടെയായിരുന്നു മലയാള സിനിമകൾ OTT റിലീസ് ചെയ്യാനൊരുങ്ങി ഹോട്ട്സ്റ്റാർ രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ സിനിമ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. December പകുതിക്കുള്ളിലോ അല്ലെങ്കിൽ December Christmas ചിത്രം ഡയറക്റ്റ് OTT റിലീസ് ചെയ്യുമെന്ന കാര്യമാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയിച്ചിട്ടുള്ളത്. സിനിമയുടെ സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ ഏഷ്യാനെറ്റ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന കാര്യം പല വീഡിയോസിലായിട്ട് നമ്മൾ നിങ്ങളെ അറിയിച്ചിരുന്നു. എന്തായാലും കാത്തിരിക്കാം ഈ ഒരു സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്.